Welcome back to Online Chalkboard. Ellaru sugayittu irikkuno? Appo nammal nammada polygons inde adutha portion edukkan povunnathu. Innu nammal padikkan povunnathu regular polygons ne kurichittanu. Okay. Appo adinu munpulla ella portions njan class eduthittittundu to. Appo adinu links njan description box il ittekam. Adu kaanathavare aa videos kandu manasilakki shesham idu kaananayittu shramikka to. Okay. Appo regular polygons. Namukku polygons endha anariya. Endha polygons? Closed figures having three or more sides. Muno, Adiladigamo, Vashangalulla, Adanya Rubangle, Namal Vilkina Perana, polygons. Up e polygons in the Kude, irregular, and the Guda Kutepo, other than the Bertega the Erika Verne. Either number Malayala the Parana, Sama Behu Bujangalana. Up Adinagata Namakiman Slaka, and the Erikim. Adding a textbook, regular polygons into a definition good the gender. Adding in a Parane. A polygon with equal sides and angles is called regular polygon. And the equal sides sum, equal angles sum ulla polygons ine, nammal vilikkina perana regular polygons. Avaru polygons thanneyana, pakshe avarku endha pratheekada? They have equal sides and equal angles. Avarude angles sum equal aayirikkum, avarude sides sum equal aayirikkum. Okay, appo namukku regular polygons erakkiya nokka. Now, this regular polygons we will study the polygons. Triangle, three sides and three angles. Triangle is the polygon. This is the regular polygon. That is sides and angles equal. Now, triangle is the sides and angles equal. We will study the triangle and we will study the triangle. Angle triangles ne nammal vilikkina perana equilateral triangles kettittundo orappayittum kettittundavu alle sides and angles equal aayittulla triangle ne nammal vilikkina perana equilateral triangle appo nammade aadithe regular polygon ara equilateral triangle aanu ini idinde rendamathu nammal ezhuthan pogunnathu number of angles ethrayanna triangle ne ethra angles undu 3 angles aanalle appo equilateral triangle n ethra irikkum 3 angles thanne irikkum so 3 ini adutathu sum of the inner angles idu nammal padicha kaariyana engane irunnu sum of the inner angles kandupidikkunnathu n minus 2 into 180 vechittayirunnu appo oru triangle inde sum of the inner angles ethraya ningal orkunnundo ethra irunnu 180 degree 180 oru triangle inde inner angles inde sum 180 degree aanu ini angane aanengile 180 degree and the sum of the inner angles are and how many angles are there? 3 angles are there. That angle or equilateral triangle in the or angle at 3 arcum equilateral triangle the all angles are equal. That's why that's the 3 angles. That triangle is 3 angles. 180 get wrong. Angane angle or angle at 3 angle can do it. 180 ne 3 which is divided the pore at 60 degree. Now, equilateral triangle and inner angle is 60 degree. This is sum of the outer angle. This is the same thing. This is the same all polygons are the same. That is the same all polygons are the sum of the outer angle is 360 degree. Okay, so 360 degree. This one outer angle. That is the same thing. Sum of the outer angle is 360 degree. Now, the angles are equal. Regular polygon is equal. Then, one outer angle is equal. This 360 divided by the side is 3 sides. No, sorry, the angle is 3 angles. Then, 360 divided by 3 is equal. We will get 1 outer angle. 1 outer angle is 1, 2, 0, 120 degree. Appo oru equilateral triangle inde oru inner angle ennu parayunnathu 60 degree aayirikkum adagonde ella inner angles um etra vechayirikkum 60 degree vechayirikkum adu pole outer angles etra vechayirikkum 120 degree vechittayirikkum okay alle ini nammade adutha regular polygon edha nu nokka appo aadithe nammade polygon triangle aayirunnu rendamathe nammade polygon edha four sided closed figure ara adara quadrilateral alle four sided closed figures ne nammal vilikkunnathu quadrilateral ennaanu
ഇപ്പോൾ ഫോർ സൈഡുള്ള ആൾക്കാരെയാണ് ക്വാഡ്രിലാറ്ററൽ എന്ന് വിളിക്കുന്നത്. അപ്പോൾ റെഗുലർ ആകണമെങ്കിൽ ഒരു ക്വാഡ്രിലാറ്ററൽ, ഫോർ സൈഡുള്ള ഒരു ക്വാഡ്രിലാറ്ററൽ റെഗുലർ ആകണമെങ്കിൽ അതിനെന്തായിരിക്കും പേര് പറയുക? നമുക്കറിയാവുന്ന പേരാ, റെക്റ്റാങ്കിളിൻ്റെ എല്ലാ സൈഡും ഈക്വൽ ആണോ? അല്ല. അപ്പം എല്ലാ സൈഡും എല്ലാ ആംഗിൾസും ഈക്വൽ ആയിട്ടുള്ള ഒരു ഫോർ സൈഡഡ് ഫിഗറിനെ നമുക്കറിയാം. അയാളുടെ പേരാണ് സ്ക്വയർ. എന്താണ് സ്ക്വയർ? കേട്ടിട്ടുണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ. സോ നമ്മുടെ രണ്ടാമത്തെ റെഗുലർ പോളിഗൺ ആണ് സ്ക്വയർ. സ്ക്വയറിന് എത്ര ആംഗിൾസ് ഉണ്ട്? ഫോർ ആംഗിൾസ്. അറിയാവുന്ന കാര്യമാണ് അല്ലേ, സ്ക്വയറിന് ഫോർ ആംഗിൾസ് ഉണ്ട്. ഇനി ഈ സ്ക്വയറിൻ്റെ, സ്ക്വയർ എന്താണ്? ഒരു ക്വാഡ്രിലാറ്ററലാണ്. അപ്പം ആ ക്വാഡ്രിലാറ്ററലിൻ്റെ സം ഓഫ് ദി ഇന്നർ ആംഗിൾസ് എത്രയായിരുന്നു? 360 ഡിഗ്രി ആയിരുന്നു. ഓർക്കുന്നുണ്ടോ? n-2 × 180 വെച്ച് ചെയ്താലും നമുക്ക് കിട്ടും കേട്ടോ. സോ 360 ഡിഗ്രി ആണ് സം ഓഫ് ദ ഇന്നർ ആംഗിൾസ്. ഇന്നർ ആംഗിൾ എന്ന് വെച്ചാൽ അകത്തുള്ള ആംഗിൾ. ഓക്കെ, ഇനി 360 ഡിഗ്രി ആണെങ്കിൽ, സം ഓഫ് ദി ഇന്നർ ആംഗിൾ 360 ആണെങ്കിൽ അതിൻ്റെ ഒരു ആംഗിൾ, ഒരു ഇന്നർ ആംഗിൾ എത്രയായിരിക്കും? നമുക്കറിയാം റെഗുലർ പോളിഗണിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ എല്ലാ ആംഗിൾസും ഈക്വൽ ആണ് അല്ലേ. അപ്പോൾ എല്ലാ ആംഗിൾസും ഈക്വൽ ആണ് ആൻഡ് എല്ലാവരെയും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് 360 കിട്ടുകയും ചെയ്യണം. അപ്പോൾ ഒരു ആംഗിൾ എങ്ങനെ കണ്ടുപിടിക്കും? 360നെ എന്നാ ചെയ്യണം? ഡിവൈഡഡ് ബൈ 4 ചെയ്യണം. ഇതെത്രയാ? 90 ഡിഗ്രി ഈച്ച്. അപ്പോൾ ഒരു സ്ക്വയറിൻ്റെ ഒരു ആംഗിൾ എത്രയായിരിക്കും? ഒരു സ്ക്വയറിൻ്റെ ഒരു ആംഗിൾ 90 ഡിഗ്രി ആയിരിക്കും. ഇന്നർ ആംഗിളാണ് കേട്ടോ. ഇനി ഔട്ടർ ആംഗിളിൻ്റെക്ക് പോകാം. ഔട്ടർ ആംഗിളിൻ്റെ സം എന്താ സ്ക്വയറിൻ്റെ? 360 തന്നെ. ഏത് പോളിഗൺ ആണെങ്കിലും ഔട്ടർ ആംഗിൾസിൻ്റെ സമ്മ 360 ഡിഗ്രി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു സ്ക്വയറിൻ്റെ 1 ഔട്ടർ ആംഗിൾ എത്രയായിരിക്കും എന്ന് എങ്ങനെ കണ്ടുപിടിക്കും? ആ 360നെ ഡിവൈഡഡ് ബൈ 4 ചെയ്താൽ മതി. ദാറ്റ് ഈസ് ഈക്വൽ ടു 90 ഡിഗ്രി. അപ്പോൾ ഔട്ടർ ആംഗിളും ഇന്നർ ആംഗിളും സെയിം ആയിട്ടുള്ളൊരു ഫിഗർ ആയിരിക്കും. എല്ലാ ഇന്നർ ആംഗിൾസും ഔട്ടർ ആംഗിൾസും 90 ഡിഗ്രി വരുന്ന ഒരു ഫിഗർ, ഒരു ക്ലോസ്ഡ് ഫിഗർ ആയിരിക്കും നമ്മുടെ സ്ക്വയർ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ രണ്ടാമത്തെ റെഗുലർ പോളിഗൺ ആരാണ്? സ്ക്വയർ ആണ്. ഓക്കെ, ഇനി മൂന്നാമത്തെ റെഗുലർ പോളിഗണിലേക്ക് പോകാം. അതിനു മുമ്പ് മൂന്നാമത്തെ പോളിഗൺ ഏതാ നമ്മൾ പഠിച്ചത്? ട്രയാങ്കിൾ, ക്വാഡ്രിലാറ്ററൽ. മൂന്നാമത്തെ ആൾക്ക് എത്ര സൈഡുണ്ട്? 5 സൈഡുണ്ട്. 5 സൈഡഡ് ക്ലോസ്ഡ് ഫിഗേഴ്സ് ആർ കോൾഡ് പെൻറ്റഗൺസ് അല്ലേ. പെൻറ്റഗൺ ആണ്. ഇനി ഈ പെൻറ്റഗണിൻ്റെ എല്ലാ സൈഡ്സും ആംഗിൾസും ഈക്വൽ ആണെങ്കിൽ അങ്ങനെയുള്ള പെൻറ്റഗണിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് റെഗുലർ പെൻറ്റഗൺ, സമപഞ്ചഭുജം. എന്താണ് റെഗുലർ പെൻറ്റഗൺ? ഓക്കെ, റെഗുലർ പെൻറ്റഗൺ. റെഗുലർ പെൻറ്റഗണിന് എത്ര ആംഗിൾസ് ഉണ്ട്? 5 ആംഗിൾസ് ഉണ്ട്. ഇനി പെൻറ്റഗണിൻ്റെ ഇൻറ്റീരിയർ ആംഗിൾസിൻ്റെ സം നിങ്ങൾ ഓർക്കുന്നുണ്ടോ എത്രയായിരുന്നു? ആ, പെൻറ്റഗണിൻ്റെ ഇൻറ്റീരിയർ ആംഗിൾസ് അല്ലെങ്കിൽ ഇന്നർ ആംഗിൾസിൻ്റെ സം എന്ന് പറയുന്നത് 540 ഡിഗ്രി ആയിരുന്നു. ഓക്കെ, 540 ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ഈ റെഗുലർ പെൻറ്റഗണിൻ്റെ ഒരു ഇന്നർ ആംഗിൾ എത്രയാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കും? 540നെ ഡിവൈഡഡ് ബൈ 5 ചെയ്യും. എത്രയാണപ്പോൾ? 108 ഡിഗ്രി അല്ലേ. ഒരു ആംഗിൾ എന്ന് പറയുന്നത് എത്രയാണ്? 108 ഡിഗ്രി. അപ്പോൾ ഒരു റെഗുലർ പോളിഗൺ, റെഗുലർ പെൻറ്റഗൺ നമ്മൾ കൺസിഡർ ചെയ്താൽ അതിൻ്റെ ഓരോ ഇന്നർ ആംഗിൾസും എത്ര വെച്ചാൽ? 108 ഡിഗ്രി വെച്ചിട്ടാണ്. ഇനി വാട്ട് അബൌട്ട് ദ സം ഓഫ് ഔട്ടർ ആംഗിൾ? ഔട്ടർ ആംഗിളിൻ്റെ സമ്മിനെ കുറിച്ച് എന്നാ പറയാം? ഒന്നും നോക്കാനില്ല, 360 ഡിഗ്രി ആണ്. അങ്ങനെയാണെങ്കിൽ ഒരു റെഗുലർ പെൻറ്റഗണിൻ്റെ ഒരു ഔട്ടർ ആംഗിൾ എത്രയാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കും? 360നെ 5 വെച്ച് ഡിവൈഡ് ചെയ്യണം അല്ലേ. അപ്പോൾ എത്ര കിട്ടും? 72 ഡിഗ്രി എന്ന് കിട്ടും. എത്രയാണ്? 72 ഡിഗ്രി. 72 ഡിഗ്രി എന്ന് കിട്ടും. സോ ഒരു റെഗുലർ പെൻറ്റഗണിൻ്റെ 1 ഔട്ടർ ആംഗിൾ എന്ന് പറയുന്നത് 72 ഡിഗ്രിയും 1 ഇന്നർ ആംഗിൾ എന്ന് പറയുന്നത് 108 ഡിഗ്രി ആണ്. ഇനി നമുക്ക് അടുത്ത ആളിലേക്ക് പോകാം. നമ്മൾ പോളിഗൺസിനെ കുറിച്ച് പഠിച്ചപ്പോൾ ട്രയാങ്കിൾ, ക്വാഡ്രിലാറ്ററൽ, പെൻറ്റഗൺ. ഇനി 6 സൈഡഡ് ക്ലോസ്ഡ് ഫിഗേഴ്സിനെ നമ്മൾ എന്താ വിളിച്ചുകൊണ്ടിരുന്നത്? ഹെക്സഗൺ എന്നായിരുന്നു അല്ലേ. സിക്സ് സൈഡഡ് ക്ലോസ്ഡ് ഫിഗേഴ്സ് ആർ കോൾഡ് ഹെക്സഗൺ. അങ്ങനെയാണെങ്കിൽ ഈ ഹെക്സഗണിൻ്റെ എല്ലാ സൈഡ്സും എല്ലാ ആംഗിൾസും ഈക്വൽ ആകുവാണെങ്കിൽ അവരെ നമ്മൾ വിളിക്കുന്ന പേരാണ് റെഗുലർ ഹെക്സഗൺ. ആരാ? റെഗുലർ ഹെക്സഗൺ. റെഗുലർ ഹെക്സഗൺ. ഹെക്സഗണിന് എത്ര ആംഗിൾസ് ഉണ്ട്? 6 ആംഗിൾസ് ഉണ്ട് അല്ലേ. ഇന്നർ ആംഗിൾസിൻ്റെ സം എത്രയാ? 720 ആണ്. നമ്മൾ പഠിച്ചതാണ് അല്ലേ, 720 ഡിഗ്രി ആണ്. ഇനി അങ്ങനെയാണെങ്കിൽ ഒരു ഇന്നർ ആംഗിൾ എങ്ങനെ കണ്ടുപിടിക്കും? 720യെ ഡിവൈഡഡ് ബൈ 6 ചെയ്യണം അല്ലേ. 720 ഡിഗ്രീനെ ഡിവൈഡഡ് ബൈ 6 ചെയ്യണം. ഇതെത്ര കിട്ടും? 120
120 degrees എന്ന് കിട്ടും 120 degrees എന്ന് കിട്ടും അപ്പോൾ ഒരു റെഗുലർ ഹെക്സഗണിന്റെ 1 ഇന്നർ ആംഗിൾ എന്ന് പറയുന്നത് 120 degrees ആണ് അങ്ങനെയാണെങ്കിൽ ഔട്ടർ ആംഗിളിന്റെ സം എന്താണ് 360 degrees ആണ് അപ്പോൾ 1 ഔട്ടർ ആംഗിൾ എങ്ങനെ കണ്ടുപിടിക്കും 360 divided by 6 ചെയ്യണം അല്ലേ എത്രയാ 360 divided by 6 60 degrees അപ്പോൾ ഒരു റെഗുലർ ഹെക്സഗണിന്റെ 1 ഇന്നർ ആംഗിൾ എന്ന് പറയുന്നത് 120 degrees 1 ഔട്ടർ ആംഗിൾ എന്ന് പറയുന്നത് 60 degrees ആയിരിക്കും മനസ്സിലായോ അപ്പോൾ നമ്മളിപ്പോൾ എന്തൊക്കെയാണ് പഠിച്ചേ റെഗുലർ പോളിഗൺ എന്താന്ന് പഠിച്ചു നമുക്ക് 4 റെഗുലർ പോളിഗൺസിൻ്റെ പേരും അവരുടെ ആംഗിൾസിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ പഠിച്ചത് എല്ലാവർക്കും ക്ലിയർ ആണോ ഇതൊന്ന് ഓർത്തിരിക്കണം കേട്ടോ ഇനി മുമ്പോട്ട് പോകുമ്പം റെഗുലർ ഹെപ്റ്റഗൺ റെഗുലർ ഒക്ടഗൺ റെഗുലർ നണ്ണഗൻ അങ്ങനെ പറഞ്ഞ് മുന്നോട്ട് പോകും ഞങ്ങൾ നമ്മുടെ റെഗുലർ പോളിഗൺസ് പക്ഷെ നമുക്ക് ഇവിടെ 8th class ഹെക്സഗൺ വരെ പഠിച്ചാൽ മതി സോ റെഗുലർ ഹെക്സഗൺ വരെയുള്ള പേരുകളും അവരുടെ ആംഗിൾസിൻ്റെ പ്രോപ്പർട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കണം കേട്ടോ അപ്പോൾ ഇതാണ് നമ്മളുടെ റെഗുലർ പോളിഗൺസ് ഇനി നമ്മളുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 57 അവിടെ 56 ലാസ്റ്റ് കേട്ടോ അവിടെ ഒരു ക്വസ്റ്റ്യൻ കിടപ്പുണ്ട് 57 ഫസ്റ്റ് ആയിട്ട് നമുക്ക് ഒന്ന് വായിക്കാം ABCD ഈസ് എ റെഗുലർ പെൻറ്റഗൺ ABCD എന്ന് പറയുന്നത് എന്താണ് ഒരു റെഗുലർ പെൻറ്റഗൺ ആണെന്നാണ് തന്നേക്കുന്നത് ഞാനിതൊരു റഫ് ഫിഗറാണ് വരച്ചേക്കുന്നത് സോ ഇത് കറക്റ്റായിട്ടുള്ള മെഷർമെൻ്റ് ഒന്നുമല്ല പക്ഷേ ഇതൊരു റെഗുലർ പെൻറ്റഗൺ ആണ് കേട്ടോ എല്ലാ സൈഡ്സും എല്ലാ ആംഗിൾസും ഈക്വൽ ആയിട്ടുള്ള ഒരു റെഗുലർ പെൻറ്റഗൺ ആണ് ഈ വരച്ചേക്കുന്നത് ഓക്കെ ക്യാൻ യു കാൽക്കുലേറ്റ് ദ 3 angles അറ്റ് ദ വെർട്ടെക്സ് ഡി ഏതാ വെർട്ടെക്സ് ഡി ഇതാണ് വെർട്ടെക്സ് ഡി ഈ വെർട്ടെക്സിൻ്റെ ഈ വെർട്ടെക്സ് ഡിക്കകത്ത് എത്ര ആംഗിൾസ് ഉണ്ട് ദേ 1, 2, and 3 ഇല്ലേ 3 angles ഉണ്ട് നമ്മളോട് എന്താ പറഞ്ഞേക്കുന്നത് ആ 3 angles നമുക്ക് എത്രയാണെന്ന് കണ്ടുപിടിക്കണം വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അപ്പോൾ ഒരു റെഗുലർ പെൻറ്റഗണിനെ കുറിച്ച് നമ്മൾ മുമ്പേ പഠിച്ചായിരുന്നല്ലേ റെഗുലർ പോളിഗൺസിനെ കുറിച്ച് പഠിച്ചു അതിലൊരാളാണ് നമ്മുടെ ഈ റെഗുലർ പെൻറ്റഗൺ റെഗുലർ പെൻറ്റഗണിന് എത്ര സൈഡ്സ് ഉണ്ട് 5 sides ഉണ്ട് പിന്നെന്താ അതിൻ്റെ പ്രത്യേകത എല്ലാ സൈഡ്സും എല്ലാ ആംഗിൾസും ഈക്വൽ ആയിരിക്കും ഇനി ഒരു റെഗുലർ പെൻറ്റഗണിൻ്റെ 1 interior angle അല്ലെങ്കിൽ ഇന്നർ ആംഗിൾ എത്രയാണെന്നാണ് നമ്മൾ പഠിച്ചേ 108 degrees അല്ലേ അപ്പോൾ ഇതിൻ്റെ എല്ലാ ആംഗിൾസും എത്ര വെച്ചായിരിക്കും 108 degrees വെച്ചിട്ടായിരിക്കും ഇത് 108 ആണ് ഇത് 108 ആണ് ബാക്കി ഈ എല്ലാ ആംഗിൾസും എത്ര വെച്ചിട്ടാണ് 108 വെച്ചിട്ടാണ് അത് നമ്മൾ മനസ്സിൽ വെച്ചു പക്ഷെ നമ്മളുടെ ക്വസ്റ്റ്യൻ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ഒന്നുമല്ല അല്ലേ നമ്മളോട് എന്നാ പറഞ്ഞേക്കുന്നത് ഈ ഡിയിലെ 3 angles എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത് അപ്പോൾ അത് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഇവിടെ ആദ്യം ഈ ഒരു ട്രയാങ്കിളിനെ കൺസിഡർ ചെയ്യുക ഓക്കെ ഈ ഒരു ട്രയാങ്കിളിനെ കൺസിഡർ ചെയ്ത് കഴിയുമ്പോൾ ഇതൊരു റെഗുലർ പെൻറ്റഗൺ ആണ് അല്ലേ റെഗുലർ പെൻറ്റഗണിൻ്റെ പ്രത്യേകത എന്നാ എല്ലാ സൈഡ്സും ഈക്വൽ ആണ് അങ്ങനെയാണെങ്കിൽ ഈ സൈഡും ഈക്വൽ അല്ലേ അല്ലേ ഈ 2 sides ഈക്വൽ ആയിട്ടുള്ള ഒരു ട്രയാങ്കിളിനെ നമുക്കിവിടെ കാണാം അല്ലേ ഇതൊരു ട്രയാങ്കിൾ അല്ലേ അപ്പോൾ 2 sides ഈക്വൽ ആയിട്ടുള്ള ട്രയാങ്കിളിനെ നമ്മൾ എന്താ പറയുക ഐസോസിലസ് ട്രയാങ്കിൾ എന്നാ പറയുക ഓക്കെ അപ്പോൾ ഈ ട്രയാങ്കിൾ എ ഇ ഡി എന്ന് പറയുന്നത് ഐസോസിലസ് ട്രയാങ്കിൾ ആണ് അതുപോലെ തന്നെ ഈ ട്രയാങ്കിൾ ബി സി ഡി എന്ന് പറയുന്നതും ഐസോസിലസ് ട്രയാങ്കിൾ ആണ് കാരണം അതിൻ്റെ സൈഡ്സ് ഈക്വൽ ആണ് അങ്ങനെയാണെങ്കിൽ ഐസോസിലസ് ട്രയാങ്കിളിൻ്റെ പ്രത്യേകത എന്താ ഈ ഒരു സൈഡിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ ആംഗിളും ഈ സൈഡിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ ആംഗിളും എന്താണ് ഈക്വൽ ആയിരിക്കും ഓക്കെ ആണോ അങ്ങനെയാണെങ്കിൽ ഇനി ഈ 2 sides നമുക്ക് ഇതിനകത്തുനിന്ന് കണ്ടുപിടിക്കാം ഇനി ഒരു ട്രയാങ്കിളിനെ കുറിച്ച് നമുക്കറിയാവുന്ന കാര്യം എന്താ ഒരു ട്രയാങ്കിളിൻ്റെ ഇന്നർ ആംഗിൾസിൻ്റെ സമ്മ് അതായത് അകത്തുള്ള ആംഗിൾസ് എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും 180 degrees ആണ് കിട്ടുന്നത് അപ്പോൾ ഇവിടെ ഒരു ആംഗിൾ നമുക്കറിയാം അല്ലേ ആരാത് 108 degrees അപ്പോൾ ഈ 108 degreesനെ പ്ലസ് ഈ ആംഗിൾ ഏതാ ഈ ആംഗിള് ആംഗിൾ ഇ എ ഡി ആംഗിൾ ഇ എ ഡി കൂടെ പ്ലസ് 1 more angle ഇല്ലേ ഏതാ ആംഗിൾ ഇ ഡി എ ആംഗിൾ ഇ ഡി എ ഈ 3 angles കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്നാ കിട്ടും 180 degrees കിട്ടും ഇതെങ്ങനെയാ മനസ്സിലായേ ഒരു ട്രയാങ്കിളിൻ്റെ ഇൻറ്റീരിയർ ആംഗിൾസിൻ്റെ സം എന്ന് പറയുന്നത് 180 degrees ആണ് അതുകൊണ്ട് ഈ ട്രയാങ്കിളിൻ്റെ ഈ 3 angles കൂടെ കൂട്ടിയാൽ നമുക്ക് എന്നാ കിട്ടും 180 degrees കിട്ടും വേറെ ഒരു കാര്യം കൂടെ നമുക്കറിയാം എന്താ
ഇവർ രണ്ടുപേരും ഈക്വൽ ആണെന്ന് നമുക്കറിയാം. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ ഈ ആംഗിളും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. അപ്പം നമുക്കിത് കണ്ടുപിടിക്കാം. അതെങ്ങനെ കണ്ടുപിടിക്കും? ആദ്യം നമുക്ക് ആംഗിൾ ഇ എ ഡി പ്ലസ് ആംഗിൾ ഇ ഡി എ എന്താണെന്ന് കണ്ടുപിടിക്കാം. ഇ ഡി എ എന്താണെന്ന് കണ്ടുപിടിക്കാം. എങ്ങനെ കണ്ടുപിടിക്കാം? 180 നമ്മൾ അങ്ങനെ തന്നെ എഴുതി. ഇനി 108 നമുക്ക് ഇപ്പുറത്തോട്ട് കൊണ്ടുവരണം. സോ 180 മൈനസ് 108 എത്ര കിട്ടും? 72 എന്ന് കിട്ടും. അപ്പം ഇവരെ രണ്ടുപേരെയും കൂടെ ഈ രണ്ട് ആംഗിൾസിനെയും കൂടെ കൂട്ടുമ്പം നമുക്ക് 72 കിട്ടുന്നത്. അതുപോലെ ഇവർ രണ്ടുപേരും എന്താണ്? ഈക്വൽ ആണ്. അപ്പോൾ ഇവർ ഓരോരുത്തരും എത്രയാണെന്ന് അറിയാൻ എന്നാ ചെയ്യണം? ആംഗിൾ ഇ എ ഡി ഈസ് ഈക്വൽ ടു ആംഗിൾ ഇ ഡി എ ഈസ് ഈക്വൽ ടു 72/2 ചെയ്താൽ പോരെ. മനസ്സിലായോ? ഈ രണ്ട് ആംഗിളെയും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 72 ആണ്. അതുപോലെ നമുക്ക് എന്തറിയാം? ഇവർ രണ്ടുപേരും ഈക്വൽ ആണെന്നറിയാം. ഈക്വൽ ആണ് എന്നാ ചെയ്താൽ മതി? ഡിവൈഡഡ് ബൈ 2 ചെയ്താൽ പോരെ. ഇതപ്പോൾ എത്ര കിട്ടും? 36 എന്ന് കിട്ടും. ഓക്കെ ആണോ? അപ്പോൾ നമുക്കിപ്പോൾ ആരെയൊക്കെയാണ് കിട്ടിയേ? ഇയാൾ 36 ആണ്. അതിൻ്റെ ഒപ്പം നമ്മുടെ ഈ ഡിയുടെ ഒരു വെർട്ടെക്സും കൂടെ കിട്ടി. ഇതെത്രയാ? ഒരു ആംഗിളും കൂടെ കിട്ടി. അതും 36 ആണ്. ഈ സെയിം കൺസെപ്റ്റ് ഈ ഐസോസെലസ് ട്രയാംഗിളിന് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ഇവിടെ ഇതും 36 ആണ്, ഇതും 36 ആണെന്ന് കിട്ടും. ഇത്രയും ക്ലിയർ ആയല്ലോ. അപ്പോൾ നമുക്ക് ഡിയിലെ രണ്ട് ആംഗിൾസിനെ കിട്ടിയിട്ടുണ്ട്. ഇനി എത്ര ആംഗിളും കൂടെ ബാക്കിയുണ്ട്? ഒരു ആംഗിളും കൂടെ ബാക്കിയുണ്ട്. അത് കണ്ടുപിടിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഈ ആംഗിൾ ഡി മൊത്തമായിട്ട് എത്രയാ? ആ, ഇതൊരു റെഗുലർ പെന്റഗണാണ്. അപ്പോൾ റെഗുലർ പെന്റഗണിൻ്റെ ഓരോ ഇൻറ്റീരിയർ ആംഗിൾസും 108 ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ഈ ഡിയിലെ മൂന്ന് ആംഗിൾസും കൂടെ കൂടുന്നത് 108 ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഇപ്പം മിസ്സിംഗ് ആയിട്ടുള്ള ഈ രണ്ടാമത്തെ ആംഗിൾ എങ്ങനെ കണ്ടുപിടിക്കും? ആ, 108 നിന്ന് മൈനസ് ബാക്കി രണ്ട് ആംഗിളിൻ്റെ സമ്മ് അല്ലേ, 36 + 36. ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ ആംഗിൾ കിട്ടും. ദാറ്റ് ഈസ് ഈക്വൽ ടു 108 - 72 എന്ന് കിട്ടും. ഓക്കെ, ഇതെത്രയാണ്? എഗെയിൻ 36. മനസ്സിലായോ? അപ്പോൾ ഈ മൂന്നാമത്തെ ആംഗിൾ എത്രയാണ്? 36 ആണ്. മനസ്സിലായോ? ഇനി ഇതെന്തിനാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇത് ചെയ്തേ? ഇതിനകത്ത് നമുക്ക് എന്താ മനസ്സിലാകുന്നേ? ഒരു റെഗുലർ പെന്റഗൺ എടുത്തു കഴിഞ്ഞാൽ, ഒരു റെഗുലർ പെന്റഗൺ എടുത്തിട്ട് അതിൻ്റെ ഈ ഒരു വെർട്ടെക്സിൽ നിന്ന് രണ്ട് ലൈൻസ് വേറെ രണ്ട് വെർട്ടെക്സിലേക്ക് നമ്മൾ വരയ്ക്കുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന മൂന്ന് ആംഗിൾസ്, നമുക്ക് മൂന്ന് ആംഗിൾസ് കിട്ടില്ലേ, ആ മൂന്ന് ആംഗിൾസും ഈക്വൽ ആയിരിക്കും. ആൻഡ് അവരുടെ ആംഗിൾ എത്രയായിരിക്കും? 36 ആയിരിക്കും. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്തത്. അപ്പോൾ അത് മനസ്സിലായില്ലേ? നമുക്കിനി നിങ്ങളുടെ പേജ് നമ്പർ 58 ഒരു ചെറിയ പ്രോബ്ലം കൂടെ കിടപ്പുണ്ട്. അതും കൂടെ നമുക്ക് നോക്കാം. അതിന് തൊട്ട് താഴെ, ഇപ്പം നമ്മൾ ചെയ്ത് നിർത്തിയതിൻ്റെ തൊട്ട് താഴെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഓക്കെ, 1 ഓഫ് എ റെഗുലർ പോളിഗൺ ഈസ് 144. ഒരു റെഗുലർ പോളിഗണിൻ്റെ 1 എന്ന് പറയുന്നത് 144 ആണ്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഇതിന് എത്ര സൈഡ്സ് ഉണ്ടെന്നാണ്. അപ്പം നമുക്കാകെ തന്നേക്കുന്ന ഒരു ഇൻഫോർമേഷൻ എന്ന് പറഞ്ഞാൽ, ഒരു ആംഗിൾ എന്ന് പറയുന്നത് 144 ആണ്. എന്ത് ക്രൂരതയാ അല്ലേ? ഇതിനകത്ത് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും അല്ലേ? അപ്പം നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം, എങ്ങനെ ആംഗിൾസിൻ്റെ എങ്ങനെ നമുക്ക് നമ്പർ ഓഫ് സൈഡ്സ് കണ്ടുപിടിക്കാമെന്ന് നോക്കണം. അപ്പോൾ ആംഗിൾസ് എന്നാണ് ഇവിടെ തന്നേക്കുന്നത് അല്ലേ, 1 എന്നാണ് തന്നേക്കുന്നത്. അപ്പോൾ ഈ ആംഗിൾ എന്ന് തന്നേക്കുന്ന സാധനം ഇന്നർ ആംഗിൾസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഔട്ടർ ആംഗിളിനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ നമുക്ക് സ്പെസിഫിക് ആയിട്ട് ഔട്ടർ ആംഗിൾ എന്ന് പറയും. അപ്പോൾ ഇത് ആംഗിൾസ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു ഇന്നർ ആംഗിളിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇതിനകത്ത് നമുക്കൊരു ഔട്ടർ ആംഗിളിനെ കണ്ടുപിടിക്കാൻ പറ്റുമോ? ഒരു ഇന്നർ ആംഗിൾ ഇതാണെങ്കിൽ ഇതിൻ്റെ ഔട്ടർ ആംഗിൾ എത്രയാകുമെന്ന് എങ്ങനെ കണ്ടുപിടിക്കാം? നമുക്കറിയാം, ഒരു ഇന്നർ ആംഗിളും ഒരു ഔട്ടർ ആംഗിളും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് 180 ആണ്. കാരണം എന്താ? അവർ ലീനിയർ പെയേഴ്സിലാണല്ലേ. അപ്പോൾ 144 എന്ന് പറയുന്ന ഇന്നർ ആംഗിളിൻ്റെ 1 എത്രയായിരിക്കും? 1 എത്രയായിരിക്കും? 180 നിന്ന് 144 മൈനസ് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇതെത്രയായിരിക്കും? 36 എന്ന് കിട്ടും. ഇതെങ്ങനെയാണ് വന്നതെന്ന് മനസ്സിലായല്ലോ. നമുക്കറിയാം ഇന്നർ ആംഗിൾസും ഔട്ടർ ആംഗിൾസും ലീനിയർ പെയേഴ്സിലാണ്. അതുകൊണ്ട് നമുക്ക് ഇന്നർ ആംഗിൾസ് തന്നിട്ടുണ്ടെങ്കിൽ ഔട്ടർ ആംഗിൾ കാണാൻ എന്നാ ചെയ്യണം? 180 നിന്ന് മൈനസ് ചെയ്താൽ മതി അല്ലേ. അപ്പോൾ നമുക്ക് ഈ തന്നിരിക്കുന്നത് ഒരു ഇന്നർ ആംഗിളാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു ഔട്ടർ ആംഗിളിനെ കണ്ടുപിടിക്കാം. എങ്ങനെ കണ്ടുപിടിക്കാം? ആ, 180 നിന്ന് മൈനസ് ചെയ്ത് കണ്ടുപിടിക്കാം. അപ്പോൾ നമുക്കൊരു ഔട്ടർ ആംഗിൾ കിട്ടി.
ഇനി നമുക്ക് ഔട്ടർ ആംഗിളിനെ കുറിച്ച് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. എന്താ? സം ഓഫ് ദ ഔട്ടർ ആംഗിൾ ഓഫ് എ പോളിഗൺ അല്ലേ. സം ഓഫ് ദ ഔട്ടർ ആംഗിൾ ഓഫ് എ പോളിഗൺ, എത്ര നമ്പറുള്ള പോളിഗൺ ആണെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. സം ഓഫ് ദ ഔട്ടർ ആംഗിൾ ഓഫ് എ പോളിഗൺ എത്രയാ? എല്ലാ പോളിഗണിൻ്റെയും 360 ഡിഗ്രി ആണ്. ഇപ്പം നമുക്ക് എന്നൊക്കെയുണ്ട്? സം ഓഫ് ദ ഔട്ടർ ആംഗിളും ഉണ്ട്, ഒരു ആംഗിൾ എത്രയാണെന്നും ഉണ്ട്, അവരെല്ലാവരും ഈക്വൽ ആണെന്നും അറിയാം. എന്തുകൊണ്ടാണ് ഈക്വൽ ആയേ? റെഗുലർ പോളിഗൺ ആയതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്പർ ഓഫ് സൈഡ്സ് എങ്ങനെ കണ്ടുപിടിക്കാം? നമ്പർ ഓഫ് സൈഡ്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഈ 360 ഡിഗ്രീനെ 36 വെച്ച് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ എന്താ നമുക്ക് കിട്ടിയേ? ഈ ഒരു പോളിഗണിന് എത്ര സൈഡ്സ് ഉണ്ടാകും? 10 സൈഡ്സ് ഉണ്ടാകും. 10-sided പോളിഗണിൻ്റെ ഇന്നർ ആംഗിൾ 144 ഔട്ടർ ആംഗിൾ എന്ന് പറയുന്നത് 36 ഡിഗ്രിയും ആയിരിക്കും. ക്ലിയർ ആണോ? ഇനി ഇതിൻ്റെ കൂടത്തിൽ തന്നെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 57 സൈഡിലായിട്ട് ഒരു ബ്ലൂ ബോക്സിൽ ഒരു കാര്യം എഴുതിയിട്ടുണ്ട്. അതും കൂടെ നമുക്ക് നോക്കാം. പുട്ടിങ് ടുഗദർ. ഇവിടെ പറയുന്ന മെയിൻ ആയിട്ടുള്ളൊരു കാര്യം, നമുക്കറിയാവുന്ന പോലെ ഒരു പോയിൻ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ പോയിന്റിന് ചുറ്റുമുള്ള ആംഗിൾ എത്രയാണെന്ന് നിങ്ങൾക്കറിയാവോ? ഒരു പോയിന്റിന് ചുറ്റുമുള്ള ആംഗിൾ എന്ന് പറയുന്നത് 360 ഡിഗ്രിയാണ്. നമ്മളുടെ വീട്ടിലൊക്കെ ടൈൽ ഇടുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ. ആ ടൈൽ ഇടുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്ത് ചേർത്ത് വെച്ചിട്ടല്ലേ ടൈൽ ഇടുന്നേ. അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് വരാറുണ്ടോ? അപ്പം ഏതൊക്കെ ഷേപ്സ് എടുത്തു കഴിഞ്ഞാൽ ഗ്യാപ്പ് ഇല്ലാതെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ഈ വഴിയിലാണ് അറിയാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ അറിയാം? ആദ്യത്തെ നമ്മുടെ റെഗുലർ പോളിഗൺ ഏതാ? ആദ്യത്തെ നമ്മുടെ റെഗുലർ പോളിഗൺ ഇക്വിലാട്രൽ ട്രയാങ്കിൾ ആണ്. ഇക്വിലാട്രൽ ട്രയാങ്കിളിൻ്റെ ഒരു ഇന്നർ ആംഗിൾ എത്രയാ? 60 ഡിഗ്രിയാണ് അല്ലേ. അപ്പോൾ ഈ 60 ഡിഗ്രീനെ 360 വെച്ച് സോറി ഈ 60 ഡിഗ്രി 360 ഒരു ഫാക്ടർ ആണോ നമ്മൾ നോക്കിയാൽ മതി. ഓക്കെ, 60 എന്ന് പറയുന്നത് 360 ഫാക്ടർ ആണോ? 60നെ ഏതെങ്കിലും നമ്പർ വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് 360 കിട്ടുമോ? കിട്ടും അല്ലേ. 60നെ 6 വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് 360 കിട്ടും. ഇതിൻ്റെ അർത്ഥം 6 ഇക്വിലാട്രൽ ട്രയാങ്കിൾസ് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പോയിന്റിന് ചുറ്റും അതിനെ അറേഞ്ച് ചെയ്യാൻ, കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും എന്നാണ്. അപ്പോൾ ഇക്വിലാട്രൽ ട്രയാങ്കിളിൻ്റെ കേസ് അവിടെ ഓക്കെ ആയി. ഇനി അടുത്ത നമ്മളുടെ റെഗുലർ പോളിഗൺ ഏതാണ്? സ്ക്വയറാണ് അല്ലേ. സ്ക്വയറിൻ്റെ ഒരു ആംഗിൾ എത്രയാ? ഒരു ഇന്നർ ആംഗിൾ എത്രയാ? 90 ഡിഗ്രിയാണ്. ഇനി നമ്മൾ എന്താ നോക്കുന്നത്? സ്ക്വയറിനെ ഒരു പോയിന്റിന് ചുറ്റും കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. അതെങ്ങനെയാണ് നോക്കുക? കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ അയാൾ ആരായിരിക്കും? 360 ഒരു ഫാക്ടർ ആയിരിക്കും. അപ്പോൾ എന്ത് നോക്കണം? ഏതെങ്കിലും നമ്പർ വെച്ച് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 360 കിട്ടുമോ? 90നെ ഏതെങ്കിലും നമ്പർ വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ 360 കിട്ടുമോ എന്ന് നോക്കണം. 90നെ നമുക്ക് 4 വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ എത്ര കിട്ടും? 360 കിട്ടും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പറയാം, സ്ക്വയർ 4 സ്ക്വയേഴ്സിനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു പോയിന്റിന് ചുറ്റും കറക്റ്റായിട്ട് അതിനെ അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഇനി വാട്ട് അബൌട്ട് പെൻറ്റഗൺ? റെഗുലർ പെൻറ്റഗൺസിനെ കൺസിഡർ ചെയ്യുക. റെഗുലർ പെൻറ്റഗൺസിൻ്റെ ഒരു ഇന്നർ ആംഗിൾ എത്രയാണ്? 108 ഡിഗ്രിയാണ്. ഓക്കെ, ഈ 108 എന്ന് പറയുന്നത് 360 ഫാക്ടർ ആണോ? ഏതെങ്കിലും നമ്പർ വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ 360 കിട്ടുമോ? 108നെ കിട്ടില്ല അല്ലേ. അപ്പം നമുക്ക് എന്നാ ചെയ്യാം? ഒരു ഡെഫിനിറ്റ് ആയിട്ടുള്ള ഒരു നമ്പർ നമുക്കിവിടെ കിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് നിന്ന് എന്ത് മനസ്സിലാക്കാം? നമുക്ക് പെൻറ്റഗൺസിനെ കറക്റ്റായിട്ട് ഒരു പോയിന്റിന് ചുറ്റും അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്സ് വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഓവർലാപ്പിംഗ് ഒക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. കറക്റ്റായിട്ട് റെഗുലർ പെൻറ്റഗൺസിനെ ഒരു പോയിന്റിന് ചുറ്റും നമുക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി അടുത്ത ആൾ ആരാടാ? നമ്മുടെ ഹെക്സഗൺ അല്ലേ. നമ്മളുടെ ഹെക്സഗണാണ് അടുത്ത ആൾ. റെഗുലർ ഹെക്സഗണിന് എത്ര സൈഡ്സ് ഉണ്ട്? 6 സൈഡ്സും 6 ആംഗിൾസും ഉണ്ട്. ഇനി റെഗുലർ ഹെക്സഗണിൻ്റെ ഒരു ഇന്നർ ആംഗിൾ എത്രയാണ്? 120 ഡിഗ്രിയാണ്. നമ്മൾ പഠിച്ചില്ലേ 120 ഡിഗ്രിയാണ്. ഇനി റെഗുലർ ഹെക്സഗണിനെ ഒരു പോയിന്റിന് ചുറ്റും കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റുമോന്ന് അറിയാൻ എന്നാ ചെയ്യണം? 120 എന്ന് പറയുന്നത് 360 ഫാക്ടർ ആണോ നോക്കിയാൽ മതി. ആണോ? ആണല്ലേ. 3 വെച്ചിട്ട് ഇതിനെ ഡിവൈഡ് സോറി മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് 360 കിട്ടുന്നത്. അതായത് 3 റെഗുലർ ഹെക്സഗണിനെ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഒരു പോയിന്റിന് ചുറ്റും അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. മനസ്സിലായോ? അപ്പോൾ ഒരു പോയിന്റിന് ചുറ്റുമുള്ള ആംഗിൾ എന്ന് പറയുന്നത് 360 ആയതുകൊണ്ട്
ഒരു പോയിന്റിന് ചുറ്റും ഏതൊക്കെ സൈഡ്സിനെ ഏതൊക്കെ ഷേപ്സ് കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്യാം എന്നറിയാനായിട്ട് എന്നാ ചെയ്യണം, അതിൻ്റെ ആംഗിൾസ്, അതിൻ്റെ ഏതെങ്കിലും ഒരാംഗിള് 360 ഫാക്ടർ ആണോ എന്ന് നോക്കിയാൽ മതി. ഓക്കെ ആണോ, മനസ്സിലായോ? അതാണ് നിങ്ങൾക്ക് ഈ ഒരു പുട്ടിംഗ് ടുഗദർ എന്ന പോർഷനിൽ പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ഫിഗർ കണ്ടോ, അതെന്താണ്? 6 ട്രയാംഗിൾസ് ചേർത്ത് വെച്ചതാ. കണ്ടോ, ചേർത്ത് വെച്ചപ്പോൾ എന്ത് കിട്ടി? ഒരു ആ ഒരു പോയിന്റിന് ചുറ്റും കറക്റ്റായിട്ടുള്ള ഒരു ഫിഗർ കിട്ടി. ഇനി അതിന് തൊട്ട് താഴെ സ്ക്വയേഴ്സ് അറേഞ്ച് ചെയ്തേക്കുന്ന കണ്ടോ, 4 സ്ക്വയേഴ്സ് അറേഞ്ച് ചെയ്തപ്പോൾ ഒരു പോയിന്റിന് ചുറ്റും നമുക്ക് കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റി. അടുത്ത ആൾ ആരാ? ഹെക്സഗൺ ആണ്. എത്ര ഹെക്സഗൺ കൂടിയാൽ കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്യാം? 3 ഹെക്സഗൺ കൂടിയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്യാം. സോ 3 റെഗുലർ ഹെക്സഗൺ ആണ് ഒരു പോയിന്റിന് ചുറ്റും കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. ക്ലിയർ ആണോ? അപ്പം നമുക്കൊരു ഫിഗർ തന്നിട്ട് ആ ഫിഗറിൻ്റെ ആംഗിൾസ് എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. ഇനി അതിനെ ഒരു പോയിന്റിന് ചുറ്റും കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി നമ്മൾ എന്നാ ചെയ്താൽ മതി? തന്നിരിക്കുന്ന ആംഗിൾ എല്ലാം കൂടെ ആഡ് ചെയ്ത് നോക്കണം. ആഡ് ചെയ്യുമ്പോൾ 360 കറക്റ്റ് 360 ആണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ നമുക്ക് പറയാം ഒരു പോയിന്റിന് ചുറ്റും ഈ തന്നിരിക്കുന്ന സൈഡിനെ അല്ലെങ്കിൽ ഷേപ്പിനെ അറേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് പറയാം. ഇൻ കേസ് നമുക്ക് കിട്ടുന്ന ആൻസർ 360 കൂടുതലാണെങ്കിൽ, എല്ലാ ആംഗിൾസും കൂടെ കൂട്ടുമ്പോൾ 360 കൂടുതലാണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് പറയാം ആ ഷേപ്പിനെ നമുക്ക് എങ്ങനെ അറേഞ്ച് ചെയ്യാം, ഓവർലാപ്പ് ചെയ്തിട്ട് അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഒന്നിൻ്റെ പൊക്കത്ത് ഒരെണ്ണമൊക്കെ കയറിയിരിക്കുന്ന പോലെ ഒരു പോയിന്റിന് ചുറ്റും നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ ആഡ് ചെയ്ത് നോക്കുമ്പോൾ ആ സം എന്ന് പറയുന്നത് 360 കുറഞ്ഞു പോയാൽ എന്നാ സംഭവിക്കും? ആ നമ്മൾ ആ പോയിന്റിന് ചുറ്റും അറേഞ്ച് ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ക്ലിയർ ആണോ? അപ്പോൾ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ചെയ്തത് റെഗുലർ പോളിഗൺസിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. വളരെ സിമ്പിളല്ലേ, എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലോ കമൻ്റായിട്ട് ഞങ്ങളെ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്യണം കേട്ടോ. ഇനി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഓടിപ്പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. ആ കൂട്ടത്തിൽ ബെൽ ഐക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ ബാക്കി പോർഷൻസുമായിട്ട് നമുക്ക് ഉടനെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ മൈ ഡിയർ ചിൽഡ്രൻ.